വെൽക്കം ബാക്ക്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ല, ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാമോ നമ്മുടെ പഴയ നമ്മുടെ ഗ്രാൻഡ് പാരൻറ്റിൻ്റെ കൂട് നമ്മളൊന്ന് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പുതിയൊരു കൂട് നമ്മൾ ഗ്രാൻഡ് പാരൻറ്റിന് വേണ്ടി പണിതിട്ടുണ്ട്. 3 പേരിന് നിൽക്കാൻ പാകത്തിനുള്ള നല്ല അടിപൊളി കൂടുകളാണ് നമ്മൾ നല്ല രീതിയിൽ പണിതിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂട് ഷിഫ്റ്റിങ്ങും അതുപോലെ തന്നെ കൂടിൻ്റെ എങ്ങനെയൊക്കെയാണ് നമ്മൾ പണിതിരിക്കുന്നത്, കൂട്ടിൽ എങ്ങനെയൊക്കെയാണ് അവർക്ക് സ്പേസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്നെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നല്ലൊരു അടിപൊളി വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഓൾറെഡി ഇപ്പോൾ മുട്ടയിട്ടിട്ട് അടയിരിക്കുന്ന ഒരു ഫീമെയിലാണ്. പക്ഷേ അത് മെയിൽ അത്ര അങ്ങോട്ട് കറക്റ്റ് ഫെർട്ടിലൈസേഷൻ ആവാത്തതുകൊണ്ട് തന്നെ അത് മുട്ട വിരിഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു ജോഡീനെ നമ്മൾ മെയിലിനും ഫീമെയിലിനും സെപ്പറേറ്റ് ചെയ്തിട്ട് വേറെ സെപ്പറേറ്റ് ഇടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മെയിലിനെ നമ്മൾ മാറ്റിയിടുകയാണെങ്കിൽ അതുപോലെ തന്നെ ഫീമെയിൽ ഫെർട്ടിലൈസേഷൻ ആവുകയും മുട്ട വിരിയാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം നമ്മൾ അതിൻ്റെ മെയിലിനും ഫീമെയിലിനും നമ്മൾ പൊട്ടിച്ച് ഒരു പുതിയൊരു ഇണേനെ നമ്മൾ ആ ഫീമെയിലിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പൊട്ടിച്ചിട്ടുള്ള മെയിൽ, ഇതാണ് കേട്ടോ. അതായത് നമ്മൾ ഇണ പിരിച്ചിട്ടുള്ള മെയിൽ ഇതാണ്. ഇനി ഇതിന് വേറെ ഫീമെയിലിനെ കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ മുട്ടയിട്ടിട്ടുള്ള ഒരു ഫീമെയിലിന് വേറെ അടിപൊളി വേറൊരു മെയിലിനെ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മേറ്റിങ് നടക്കുകയും നമുക്ക് ഫെർട്ടിലൈസേഷനുള്ള നല്ല അടിപൊളി മുട്ട കിട്ടുകയും നല്ല കുഞ്ഞുങ്ങളെ നമുക്ക് പ്രൊഡക്റ്റ് ചെയ്യാനും നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടിനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കൂട്. ഏകദേശം 9 അടി നീളവും അതുപോലെ തന്നെ ഒരു 6 അടി വീതിയും സെറ്റ് ചെയ്തിട്ടുള്ള നമ്മൾ അടിപൊളി കൂടുകളാണ്. അതുപോലെ തന്നെ അവർക്ക് ഫുഡിന് വേണ്ടിയിട്ട് നമ്മൾ 3 ബൗളുകളാണ് വെച്ചിരിക്കുന്നത്. വെള്ളം, നട്ട്സ്, അതുപോലെ ഫ്രൂട്ട്സ്, അങ്ങനെ 3 സെക്ഷനായിട്ടാണ് നമ്മൾ തിരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഇരിക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവർക്കുള്ള കൂട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടിൻ്റെ ഓപ്പണിങ് നമ്മൾ പുറത്തേക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് വല്ലതും ചെയ്യാനൊക്കെ അവരുടെ കൂട് തുറന്ന് നോക്കാനൊക്കെയുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് അതിൻ്റെ ഓപ്പണിങ്. അതായത് കൂടിൻ്റെ മെയിൻ എൻട്രൻസ് അല്ല, ബേഡിന് കിടക്കാനുള്ള എൻട്രൻസ് അല്ല, നമുക്ക് തുറന്ന് നോക്കാനുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് നമ്മൾ കൂടിൻ്റെ പുറത്തേക്കാണ്. അപ്പോൾ ആ കൂടിൻ്റെ ഒരു ലോക്കായിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ചെറിയൊരു കമ്പി കഷ്ണം ഇട്ടിട്ടാണ് നമ്മൾ ലോക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പുറത്തും ഔട്ടറായിട്ട് നമ്മൾ നെറ്റ് അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മുടെ കൂട് തുറന്നാലും ബേഡിന് അങ്ങനെ അത്ര പെട്ടെന്ന് പുറത്ത് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ അതും കൂടി നമ്മൾ കണക്കാക്കിയിട്ടാണ് നമ്മുടെ കൂട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കൂടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉള്ളിൽ കയറേണ്ട കാര്യമില്ല. കൂടിൻ്റെ അടിഭാഗത്ത് നമ്മൾ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യമുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടിൻ്റെ അടിഭാഗത്തേക്ക് വീഴും. അതുപോലെ തന്നെ കൂടിൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്നൊന്നും കയറി പോകാത്ത രീതിയിൽ നെറ്റൊക്കെ അടിച്ച് കറക്റ്റായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓരോ ബേഡുകൾക്കും സെപ്പറേറ്റ് കൂട് വെച്ചിട്ടുണ്ടെങ്കിലും എല്ലാ കൂടുകളുടെയും അളവ് ഏകദേശം സെയിം ആയിട്ട് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ ബേഡ്സും ഇനി ബ്രീഡിംഗ് ബോക്സ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് അതിൽ ഇതുപോലെ ചിന്തൂർപ്പൊടിയും മറ്റുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അതൊക്കെ അവരൊരു ഏകദേശം ഒരാഴ്ചയുടെ ഉള്ളിൽ തന്നെ അവർ കൂടൊക്കെ പിടിച്ച് സെറ്റാവും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ അവർ ഇണയൊക്കെ പിടിച്ച് കറക്റ്റ് ആവും. അപ്പോൾ നമ്മുടെ ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്ന കൂട് വലിയൊരു കൂടായിരുന്നു. ഏകദേശം 12 അടി നീളവും 10 അടി വീതിയുള്ള വലിയ കൂടുകളായിരുന്നു. ഓരോരോ കൂടുകളായിരുന്നു നമ്മൾ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബ്രീഡിങ് അത്ര കറക്റ്റ് കൺഫേം ആയിട്ട് ബ്രീഡിങ് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കൂട് നമ്മുടെ മുമ്പുള്ള കൂടിനേക്കാളും പകുതി ആക്കിയിട്ടുണ്ട്. പക്ഷേ ഇത്രയെങ്കിലും സ്പേസ് നമ്മൾ കൊടുത്തില്ലെങ്കിൽ അവർക്കൊന്ന് പറക്കാനുള്ളൊരു സൗകര്യമൊന്നും കിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര സ്പേസ് കൊടുത്തിട്ടുള്ളത്. നോർമലി ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്പേസ് ഇതല്ല. ശരിക്കും ഗ്രാൻഡ് പാരൻറ്റ് ബ്രീഡിങ് ചെയ്യുന്ന സ്പേസ് എന്ന് പറയുമ്പോൾ 4 അടി വീതി, 4 അടി നീളം, 4 അടി ഉയരം, അത്ര സ്പേസ് മതി നമുക്ക് ഗ്രാൻഡ് പാരൻറ്റിനെ ബ്രീഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് കൺജസ്റ്റഡ് ആക്കാണ്ട് നമ്മുടെ എല്ലാ ബേഡ്സും നല്ല ഹെൽത്തി ആയിട്ട് നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് നല്ല പറന്ന് നടക്കുന്ന നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ബേഡുകളിനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും സ്പേസ് കൊടുത്തിരിക്കുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഇരിക്കാനുള്ള സ്പേസാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. 3 തട്ടുകളായിട്ട് തിരിച്ചിട്ട് അവർക്ക് കളിക്കാനൊക്കെയുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മുടെ അടുത്തൊരു ബേഡാണ്. അപ്പോൾ ഈ ഒരു ബേഡും മുട്ടയിട്ടിരിക്കുക തന്നെയായിരുന്നു. പക്ഷേ ഇതിനും ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആ മുട്ടയും വിരിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ അതിലേക്കും അതുപോലെ തന്നെ നല്ലൊരു കൂട് സെറ്റ് ചെയ്ത് കൊടുത്ത് അതിനെ പേടിക്കാത്ത രീതിയിൽ നല്ലൊരു ആവാസ വ്യവസ്ഥ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതും നല്ല രീതിയിൽ മുട്ടയിടും. പക്ഷേ അത് ഇപ്പോൾ മുട്ടയിട്ടൊരു വിരിയാത്തതിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അതിൻ്റെ ആദ്യത്തെ മുട്ടയാണ്. അതായത് കടിഞ്ഞിൽ എന്നൊക്കെ നമ്മൾ പറയില്ല, അതുപോലെ തന്നെ ആദ്യമായിട്ട് മുട്ടയിട്ടുള്ളൊരു ഫീമെയിലാണ്. സാധാരണഗതിയിൽ നമ്മൾ പ്രാവുകളാണെങ്കിൽ തന്നെ ആദ്യമായിട്ട് മുട്ടയിടുമ്പോൾ അത് വിരിയാറില്ല. അതുകൊണ്ടാണ് നമ്മൾ ആ മുട്ടയ്ക്കും വലിയ പ്രാധാന്യം കൊടുക്കാണ്ട് നമ്മൾ ആ കുഞ്ഞിനെ ആ കൂടിലത്തെ ആ ബേഡിനെ നമ്മൾ നമ്മുടെ പുതിയ കൂട്ടിലേക്ക് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ഒരു മുട്ടയ്ക്ക് ഇടുമ്പോഴത്തേക്ക് അത് കറക്റ്റായിട്ട് നല്ല രീതിയിൽ ഫെർട്ടിലൈസേഷൻ നടന്ന് നല്ല വിരിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് അടുത്തൊരു മുട്ടയിടുന്നതിനായിട്ട് നമുക്ക് ഇനി കാത്തിരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ കൂട് സെറ്റ് ചെയ്യുന്നതിന് നമ്മൾ നെറ്റ് കട്ട് ചെയ്തിട്ട് കറക്റ്റ് പൊസിഷൻ കറക്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ നെറ്റൊക്കെ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ കൂട് സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പുറത്തേക്ക് അതിൻ്റെ ഔട്ടർ തള്ളി വന്നാൽ മാത്രമാണ് നമുക്ക്
അതിലേക്ക് നമുക്ക് പുറത്തുനിന്ന് തന്നെ നോക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയാണ് നമ്മൾ എല്ലാ കൂടുകളുടെയും ഔട്ടർ, അതായത് നമ്മുടെ തുറന്ന് നോക്കാനുള്ള ഭാഗം നമ്മൾ പുറത്തേക്കാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ എല്ലാ ബ്രീഡേഴ്സും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മൾ അവരെ ഡിസ്റ്റർബ് ചെയ്യാതെ കൂടിനുള്ളിൽ കയറാതെ തന്നെ നമുക്ക് അവരെ കൈകാര്യം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ബേർഡ് കുറച്ചും കൂടി നല്ലപോലെ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മുട്ടയിടാനും ജോഡി പിടിക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ കൂടിൻ്റെ ഉള്ളിൽ കയറാതെ തന്നെ ബേർഡിനെ സംരക്ഷിക്കാനും നോക്കുവാനും വേണ്ടിയിട്ടാണ് നമ്മൾ പുറത്തേക്ക് നമ്മൾ നോക്കുന്നതിനുള്ള എൻട്രൻസ് വെക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ കൂടിൻ്റെ ഉള്ളിൽ ക്യാമറ വയ്ക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ രാവിലെയും വൈകിട്ടാണ് നമ്മൾ ഫീഡ് കൊടുക്കുക. ഒരു നല്ല രാവിലെ നമ്മൾ നട്ട്സ് കൊടുക്കുകയാണെങ്കിൽ തന്നെ അതിനോടൊപ്പം ചെറിയൊരു ഫ്രൂട്ട്സ് കൊടുക്കുക. അതുപോലെ തന്നെ രാത്രി ആകുമ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് കൂടുതലായിട്ട് കൊടുക്കുക. അപ്പോൾ രാവിലെയാണ് കൂടുതലായിട്ട് നമ്മൾ നട്ട്സ് കൊടുക്കേണ്ടത്. ഈ വൈകുന്നേര സമയങ്ങളിൽ നമ്മൾ ഫ്രൂട്ട്സാണ് കൊടുക്കാൻ നല്ലത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ വെള്ളം നമുക്ക് ഫുൾ ടൈം ബേഡ്സിന് വേണം. കാൽസ്യം അഡീഷണലായിട്ട് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത് നിർബന്ധമാണ്. എല്ലാ ആഴ്ചയിലും നമ്മൾ അതുപോലെ തന്നെ ഒരു 1 ml നമ്മൾ സിങ്കോവിറ്റോ അതുപോലെ തന്നെ നമ്മുടെ ലിവർ ടോണിക്കോ കൊടുക്കേണ്ടത് നല്ലതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മാസത്തിലൊരിക്കൽ നമ്മൾ നമ്മുടെ ബേഡ്സിനെല്ലാം DVM ഒക്കെ ചെയ്ത് നല്ല ആരോഗ്യത്തോടുകൂടി നിൽക്കുകയാണെങ്കിൽ ഒരു കംപ്ലൈൻറ്റും കൂടാണ്ട് നമുക്ക് എല്ലാ ബേഡ്സും നല്ല ആരോഗ്യത്തോടുകൂടി ഇരിക്കും കേട്ടോ. അതാണ് നമ്മുടെ പക്ഷി വളർത്തൽ, അതായത് എക്സോട്ടിക് ബേഡ്സിനെ വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന ഘടകം അത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ അറിവുകൾ നിങ്ങൾക്ക് എല്ലാം ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ലിജോ സൈനിങ് ഓഫ്.